ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലയല്ലല്ലോ, പപ്പടം വറക്കലാണല്ലോ. പപ്പടം വറക്കുക എങ്ങനെയാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, കാരണം പപ്പടം നമ്മൾ എണ്ണയിൽ ഇട്ടിട്ട്, അത് സിമ്പിളാണ്, എണ്ണയിൽ ഇട്ടിട്ട് നമ്മൾ വറക്കുമ്പോൾ ഇങ്ങനെ പൊള്ളി വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഒരു ഫുട്ബോളിൻ്റെ ഒരു വട്ടത്തിലാണ് ഇതൊക്കെ പൊങ്ങി വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പപ്പടം എവിടെ നിന്ന് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം ശാസ്താംകോട്ട എന്ന സ്ഥലത്തു നിന്ന് വന്നതാണ്. നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ, നമ്മുടെ സുഹൃത്താണ്, പ്രവാസിയാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്തതും ഒരുമിച്ച് റൂമിൽ താമസിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനും എല്ലാവരുമാണ്, അപ്പോൾ എല്ലാമാണ്. അപ്പോൾ അദ്ദേഹം നാട്ടിൽ നിന്ന് ലീവിന് വന്നപ്പോൾ, ലീവിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കൊണ്ടുവന്ന പപ്പടമാണ്. എന്തായാലും ഗംഭീരം പറയാൻ വാക്കുകളില്ല, സൂപ്പർ. ഇതേപോലെ ഞാൻ ഇങ്ങനെ പൊള്ളി വരുന്നത് കണ്ടിട്ടില്ല, കാരണം നല്ല ഉണ്ടയായിട്ട്, അടിപൊളി നല്ല ഉണ്ടയായിട്ട് ഇങ്ങനെ പപ്പടം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകം, മഹാമാരകം കേട്ടോ. അപ്പോൾ ഈ പപ്പടങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ പ്ലീസ് നമ്മളോട് ചോദിക്കുക, വലിയ വലിയ ഓർഡറുകൾക്കൊക്കെ നമ്മളെ സമീപിക്കുക. ഗോബൻസ് പപ്പടം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു അഡ്വർട്ടൈസ്മെൻറ്റ് കൂടെ ആയിക്കോട്ടെ അല്ലേ. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി, കരുനാഗപ്പള്ളിയിലല്ലോ, കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ടയിൽ നിന്നും വരുന്ന ഒരു പപ്പടമാണത്. ഇത് നമ്മൾ പെട്ടെന്ന് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഫുട്ബോൾ വീർക്കുന്ന, ഫുട്ബോൾ നമ്മൾ കാറ്റടിച്ച് ഇങ്ങനെ വീർക്കുന്ന പോലെ നല്ല സൂപ്പറായിട്ട് ഭയങ്കരമായിട്ട് വീർത്തുകൊണ്ടേയിരിക്കും. ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ വീർത്ത് വരുന്ന ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നാട്ടിലെ പപ്പടം നമ്മുടെ ഹോം മെയ്ഡ് പപ്പടം ആയതുകൊണ്ടായിരിക്കാം, അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ അവർക്കെ അറിയുള്ളൂ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു ഗുണവും അതിൻ്റെ ആ ഒരു ഭയങ്കര സ്മെല്ലും ഉണ്ട് കേട്ടോ, ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ പപ്പടം വറുത്താൽ തന്നെ ഒരു ചോറ്, ഒരു ഒരു പിടി ചോറ്, ഒരു പിടിയല്ലല്ലോ, ഒരു പറ ചോറ് അല്ലെങ്കിൽ രണ്ട് പറ ചോറ് നമുക്ക് തിന്നാൻ തോന്നുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയൊക്കെ വെറുതെ ഞാൻ വെറുതെ അടിച്ചതാണ്, അങ്ങനെ തോന്നുന്നില്ല. എന്നാലും കൂടി ഞാൻ പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു, ബൈ ബൈ.